ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മളൊരു പെൻ സ്റ്റാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽസാണ് വേണ്ടത്. 4 എണ്ണം വേണം. അതിൻ്റെ അടിഭാഗം ഇതുപോലെ പരന്നിട്ടായിരിക്കണം. കട്ടിയുള്ള ബോട്ടിൽസ് എടുക്കണം. ഇനി ഇത് കട്ട് ചെയ്യാം. ഇപ്പോൾ ഇത് 4ഉം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിൽസ് ഫോം ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്യണം. ഇനി മുകളിലത്തെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് ഉള്ളിലോട്ട് മടക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ വൃത്തിയിൽ മടക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും ഫോം ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് 4ഉം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ഒരു ബേസ് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡിൽ നിന്ന് സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതും ഫോം ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ സൈഡ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും റോപ്പ് എടുത്ത് ചുറ്റി കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ വൈറ്റ് ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ മാർക്കർ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ പെൻ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.